ഹായ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവലിസ്റ്റയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ മാച്ചു പിച്ച് കാണാനായിട്ട് ഇറങ്ങാൻ നിൽക്കാണ്. 3:30 നമ്മുടെ ഫ്ലൈറ്റ്. നമ്മളിപ്പോ പെറുവിലെ ലിമ എന്ന് പറഞ്ഞ പട്ടണത്തിലാണ്. ലിമയിൽ നിന്ന് നമ്മള് കുസ്കോയിലേക്കാണ് പോണത് അല്ലേ? കുസ്കോ. അപ്പൊ 1.5 മണിക്കൂർ യാത്ര. അപ്പൊ ആര് മാച്ചു പിച്ചിലേക്ക് പോകണമെന്ന് വെച്ചാലും ലിമയിൽ വന്ന് കുസ്കോയിലേക്ക് പോകണം. അപ്പൊ ഞങ്ങളുടെ യാത്ര തുടങ്ങാൻ പോവാം. അപ്പം എല്ലാവർക്കും രണ്ടുപേർക്കും വളരെ ഉപകാരം. കുറച്ച് നാൾ ഇവിടെ ഉപകാരം ഞങ്ങളെ പറയണ്ട. സന്തോഷം. കഴിഞ്ഞ 3 ദിവസം കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണതൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഉമ്മ കൊടുക്കാം നമുക്ക് അല്ലേ? അപ്പൊ എന്തായാലും സന്തോഷം. ആനനാട് ഞങ്ങളെ പൊന്നു പോലെ 3 ദിവസം ഞങ്ങൾ സഹിച്ചു. വളരെ സന്തോഷം. ചിലപ്പോ ഞങ്ങൾ വീണ്ടും വരും. നിങ്ങളുടെ വരരേക്കെന്ന് പറയൂ. എപ്പോ വേണമെങ്കിലും ലിമയിലേക്ക് സ്വാഗതം. അതെ. അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണു. നമ്മുടെ ടാക്സി വന്നിട്ടുണ്ട്. ഇനി ആകെ 1.5-2 മണിക്കൂറുള്ള ഫ്ലൈറ്റ് എടുക്കാനായിട്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് എയർപോർട്ട് പോകണം. ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരിക്കോ, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരിക്കോ. എല്ലാ സംഭവങ്ങളും ചെയ്തോട്ടാ. ട്രാവലിസ്റ്റ. ബൈ. താങ്ക് യു. ഓക്കെ. എന്താലേ ട്രീറ്റ് രക്ഷയില്ലാടാ. ചിന്തിക്കാൻ പറ്റാത്ത ട്രീറ്റ്. ഇതുവരെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ട്രീറ്റ് ആടാ. എന്തായാലും ചിലപ്പോ നമ്മൾ തിരിച്ച് ലിമേല് വന്നിട്ട് നമുക്ക് ഇക്കഡോറും കൊളംബിയയും പോണെങ്കിൽ. അപ്പൊ നമ്മൾ ആദ്യം എന്തായാലും മാറ്റി പിടിച്ചടിച്ച് ബൊളീവിയ അടിച്ചിട്ടൊക്കെ വരാം നമുക്ക് അല്ലേ? ചിന്തിക്കാൻ പറ്റുമോ? എന്ത് സിമ്പിൾ ആയിട്ട് പറയണല്ലോ, മാറ്റി പിടിച്ച് ബൊളീവിയെന്നൊക്കെ. എന്തായാലും നമ്മളെ എയർപോർട്ടിലേക്കുള്ള യാത്ര തുടങ്ങിട്ടാ. എയർപോർട്ട് എത്തിട്ടാ. നമ്മൾ ഇത്തിരി നേരം വൈകി. ഫ്ലാഗ് വന്നിട്ട് പറക്കലണ്ട. നമുക്ക് കയറണ്ട ഫ്ലൈറ്റില്. തിരക്കണ്ട അത്യാവശ്യം. ഇനി 1 മണിക്കൂർ ഇല്ലാട്ടാ ഫ്ലൈറ്റ് എടുക്കാൻ. പ്രശ്നങ്ങൾ ഇത്തിരി അറിയില്ല. നമ്മൾ കണ്ട ചെറിയ എയർപോർട്ടില്ലാട്ടത് വണ്ട എയർപോർട്ടാണ്. അവിടെ ഇറങ്ങിയ സമയം അല്ലെങ്കിൽ രാത്രിയായ കാരണമാണ് നമുക്കത് മനസ്സിലാവാൻ. പെരുവിലത്തെ മെയിൻ എയർപോർട്ടാണല്ലേ മോ? ഇതൊക്കെ പോരല്ലേ? സ്റ്റെപ്പ് കയറാനാ? എന്നെ വണ്ണം കുറപ്പിക്കാന്ന് പറഞ്ഞത് ശരി തന്നെയാണല്ലേ? തിരക്ക് രക്ഷയില്ലട്ടാ. പൂർവ്വപ്പറമ്പിൽ ആൾക്കാരുണ്ട് ഇവിടെ ഫ്ലൈറ്റിൽ കയറാൻ. തിരക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാട്ടാ. ഞങ്ങൾ ശരിക്കും അന്വേഷിച്ചപ്പോഴേ ഇതെന്താ ഇങ്ങനെ തിരക്ക് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റോഡ് മാർഗം ഭയങ്കര ദൂരമാണ് അല്ലേ? 24 മണിക്കൂർ. 24 മുതൽ 30 മണിക്കൂർ വരെ പിടിക്കും നമുക്ക് ഇവിടെ നിന്ന് കുസ്കോളിക്ക് പോകാനായിട്ട്. അവിടെ നിന്ന് നമുക്ക് മാച്ചു പിച്ച് പോകാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ട് നമ്മൾ നേപ്പാളിലൊക്കെ കണ്ട പോലെ ചെറിയ ചെറിയ ഫ്ലൈറ്റുകളിലാണ് ലോക്കൽ ട്രാൻസ്പോർട്ട് വരുന്നത്. പക്ഷേ സ്മാർട്ട് ജെറ്റ് അത്യാവശ്യം വലിയ ഫ്ലൈറ്റ് തന്നെയാന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് 1.5 മണിക്കൂർ യാത്രയുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇമെയിൽ വന്നിട്ട് മാച്ചു പിച്ച് പോകാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുസ്കോളിക്ക് ഫ്ലൈറ്റ് എടുക്കാം. 7000 രൂപ നമുക്ക് ഈ കുസ്കോളിക്ക് വരാൻ. നമ്മൾ ബൈ റോഡ് പോകണമെങ്കിൽ തന്നെ 2000-2500 രൂപ ചിലവുള്ളതെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ 30 മണിക്കൂർ വണ്ടിയിൽ യാത്ര ചെയ്യണം. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ബൈ ഫ്ലൈറ്റ് എടുക്കണമെന്നാണ് മാച്ചു പിച്ചിലേക്ക് പോകാനായിട്ടാണ് ഇവർ പറയണത്. 1.5 മണിക്കൂർ. പിന്നെ ഈ കുസ്കോൾ ഇറങ്ങിയിട്ട് ശരിക്കും മാച്ചു പിച്ചിൻ്റെ അടുത്തൊരു ലോകം കാണാൻ പോണത്. അത് അവിടെ പോയിട്ട് നമുക്ക് നേരിട്ട് കാണാം. അവിടുത്തെ ആ ട്രെയിൻ യാത്ര, മാച്ചു പിച്ചിൻ്റെ മുകളിലേക്ക് പോകാനായിട്ടുള്ള ആ ട്രെയിൻ യാത്ര ഉണ്ടല്ലോ, ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല എന്ന് പറയണേട്ടാ. അപ്പോൾ നമ്മുടെ ബോർഡിങ് കഴിഞ്ഞു. നമ്മളിത് ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്നു കേട്ടോ. ഫുൾ പവർ. നമ്മൾ പതുക്കെ കയറാട്ടോ. അത്യാവശ്യം വലിയ ഫ്ലൈറ്റ് ആട്ടോ. ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി ഇപ്പൊ ഭയങ്കര തണുപ്പട്ടാ. നമ്മളിനി തണുപ്പത്തേക്ക് പോണല്ലേ? അവിടെ ഭയങ്കര തണുപ്പാണ്. രാത്രി 5 ഡിഗ്രി 6 ഡിഗ്രി ഒക്കെയാണ്. അപ്പൊ സെക്ടറൊക്കെ ഇട്ടിട്ടാണ് കളികൾ നമ്മൾ കളിക്കാൻ പോണത്. അത് കഴിഞ്ഞ് മാച്ചിപ്പിച്ച് കയറണ്ടേ? പിടിക്കാൻ പറ്റുമോ? മാച്ചിപ്പിച്ചു എളുപ്പമല്ലേട്ടാ. നമ്മുടെയൊക്കെ സ്വപ്നാണ് ചെറുപ്പത്തിലെ നമ്മൾ മാച്ചിപ്പിച്ച് നിന്ന് അവിടേക്കൊക്കെ എങ്ങനെ എത്തിപ്പെടാന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടില്ലേ? അതൊക്കെ തമ്പരാൻ സഹിച്ചു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കാരണം നമ്മളവിടെ എത്തിയിട്ടാ. അതിനോടല്ലേ
അരിഞ്ചേട്ടൻ സീറ്റിലേക്ക് പോകോ. അരിഞ്ചേട്ടന് മറ്റുള്ള സീറ്റിലിരിക്കാൻ പാടില്ലെന്ന് അറിയാലോ. ഞാൻ പറഞ്ഞിട്ടിരുന്നേടാ. പക്ഷെ അവർ സമ്മതിക്കില്ല. കെട്ടിച്ചാ ജലമ്പ് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഈ സീറ്റിന്റെ പകരം ഈ സീറ്റിൽ ഇരിക്കാൻ പറഞ്ഞ ചേച്ചിയുടെ കൂട്ടത്തിലായിരിക്കാൻ പോകുന്നത്. അരിഞ്ചേട്ടാ ഞാനിരിക്കണ. ഇങ്ങനത്തെ ആൾക്കാരുണ്ടല്ലേ അരിഞ്ചേട്ടാ? അരിഞ്ചേട്ടൻ പറഞ്ഞ എനിക്ക് മനസ്സിലായി. ഞാൻ വിചാരിച്ച എല്ലാവരും നമ്മുടെ പോലെ നല്ല മനുഷ്യനാന്ന് വിചാരിച്ചേ. ലക്കില് കിട്ടിട്ടാ. അരിഞ്ചേട്ടാ എന്ത് വെക്കാതെ അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് തമ്മിലൊരു അതിരുവർമ്മന്റെ ആവശ്യമില്ലാതാണോ ഉദ്ദേശിച്ചത്? നമ്മളിപ്പോ പോണതേ 3400 മീറ്റർ മേലേക്ക് പോണത്. നമ്മളിപ്പോ സീ ലെവലിൽ നിന്ന് നേരെ ഇനി കുസ്കോലിക്ക് എത്തുമ്പോ 3400 മീറ്റർ, ഏകദേശം ഒരു 11,000 അടി മേലേക്ക് നമ്മൾ എത്തും. അവിടെ നിന്ന് വേണം നമുക്ക് മാച്ചു പിച്ച് കയറി പോകണം കേട്ടോ. ഹൈ ഓൾട്ടിറ്റ്യൂഡ് സിക്നസ് ഉള്ള ആൾക്കാർ എന്തായാലും ഡയമോക്സ് കഴിച്ചു തുടങ്ങണം. ഞങ്ങൾ ഇന്നലെ തൊട്ട് ഡയമോക്സ് കഴിച്ചു തുടങ്ങി. അങ്ങനെ നമ്മൾ ലിമേലത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. പതുക്കെ പറന്നു കയറാട്ടോ. എന്തായാലും കുസ്കോലത്തെ കാഴ്ചകൾക്കൊപ്പം തന്നെ അതിന് മുന്നോടിയായിട്ട് നമ്മൾ അടിയിൽ കാണുന്നത് ആൻഡീസ് പർവ്വതനിരകളാണ്. നമ്മളിപ്പോഴും സംസാരിച്ചിട്ടുണ്ട് ആൻഡീസ് പർവ്വതനിരകളെ പറ്റിയിട്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും പരന്നു കിടക്കുന്ന പർവ്വതനിരകൾ ഒന്നാണ് ശരിക്കും ആൻഡീസ് പർവ്വതനിരകൾ. അമേരിക്കയിലെ മേലേന്ന് തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെനസ്വല, കൊളംബിയ, ഇക്വഡോർ, പെറു, ചിലെ, ബൊളീവിയ, അർജന്റീന എന്ന രാജ്യങ്ങളിലൊക്കെ പരന്നു കിടക്കുന്ന ഒരു വലിയൊരു മൗണ്ടൈൻ ശൃംഖലയാണ് ആൻഡീസ് പർവ്വതനിര. നമ്മൾ ഉഷ്വായിലേക്കൊക്കെ പോകുന്ന സമയത്ത് കണ്ട കാഴ്ചകളോട് സാമ്യം വിഷ്വൽസാണ് നമ്മൾ ശരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. അർജന്റീനയിലത്തെ സൗത്ത് ടിപ്പ് ഓഫ് സിറ്റി എന്ന് അറിയപ്പെടുന്ന ഉഷ്വായിലേക്ക് പോകുമ്പോൾ നമ്മൾ കണ്ട പല കാഴ്ചകളും നമ്മൾ ശരിക്കും ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കട്ടോ. എന്തായാലും ആൻഡീസ് പർവ്വതനിരകളിലെ ആ മായ കാഴ്ചകളും ആ മായ ഭംഗിയൊക്കെ നമ്മൾ ആസ്വദിച്ചുകൊണ്ട് നേരെ കുസ്കോലിക്ക് ഹെഡ് ചെയ്യണം. അപ്പോൾ ആകെ 1.5 മണിക്കൂർ യാത്രയുള്ള ശരിക്കും കുസ്കോലിക്ക്. പക്ഷെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് തരുന്നുണ്ട് ഈ കുസ്കോലിക്ക് പോണ ഈ ഒരു 1.5 മണിക്കൂർ കൊണ്ട് തന്നെ. ഈ മലനിരകളുടെ ഇടയിലുള്ള ചെറിയ ചെറിയ പുഴകളും സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നല്ല രസമായിട്ട് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുസ്കോലിക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുസ്കോ എന്ന് പറയുമ്പോൾ പെറുവിലത്തെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റേഴ്സ് വന്ന് പോകുന്ന ഒരു നഗരം കൂടിയാണ് കുസ്കോ. 5 ലക്ഷം ആൾക്കാർ തിങ്ങി പാർക്കണ ഒരു നഗരം കൂടിയാണ് കുസ്കോ. ആര് പെറുവില് മാച്ചു പിച്ച് പോവാണെങ്കിൽ തന്നെ കുസ്കോ വന്നിട്ട് വേണം നമുക്ക് മാച്ചു പിച്ചിലേക്കുള്ള ട്രെയിൻ ആയാലും ബസ് ആയാലും ട്രക്കിംഗ് ആയാലും നമുക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ കുസ്കോ നഗരത്തേക്ക് അടുക്കുമ്പോൾ ഫ്ലൈറ്റ് ശരിക്കും 2 മലനിര നടുക്കി കൂടെ പതുക്കെ പതുക്കെ താഴ്ത്തേക്ക് ഇറങ്ങണം. ഈ ആൻഡീസ് പർവ്വതനിരയുടെ സൈഡിൽ സ്ഥിതി ചെയ്യണ ഒരു നഗരം കൂടിയാണല്ലോ കുസ്കോ. അപ്പോൾ ഈ ആൻഡീസ് പർവ്വതനോട് ചേർന്ന് വേണം പൈലറ്റ് അടിയിലേക്ക് ഇറക്കണമെങ്കിൽ ലാൻഡ് ചെയ്യിക്കണമെങ്കിൽ. അങ്ങനെ ഈ മലനിരകളുടെ സൈഡിലത്തെ വീടുകളും അവരുടെ കൃഷികളും എല്ലാ സംഭവങ്ങളും കണ്ടുകൊണ്ട് നമ്മൾ പതുക്കെ കുസ്കോയിലേക്ക് ഇറങ്ങണം. പിന്നെ നമ്മൾ ലിമേൽ കണ്ട ഡ്രൈനസ് അല്ല, നമ്മൾ കുസ്കോയിൽ എത്തുമ്പോൾ അതേ പച്ചപ്പിൽ മുങ്ങി കിടക്കണ കുസ്കോയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സൺലൈറ്റും കൂടി നല്ല രീതിയിൽ നമുക്ക് തരുന്നുണ്ട് വിഷ്വൽസ്. ഈ ഫ്ലൈറ്റ് കമ്പനിക്കാർ വിൻഡോ മര്യാദയ്ക്ക് ചൊവ്വായിട്ട് തുടച്ചിട്ടില്ല. അത് മാത്രം നമുക്കൊരു വിഷമമുള്ളതാണ്. 3400 മീറ്റർ മേലെ നിൽക്കണ പെറുവിലത്തെ ആ കുസ്കോ നഗരത്തിലേക്ക് നമ്മൾ ലാൻഡ് ചെയ്യാണ് സുഹൃത്തുക്കളെ. ശരിക്കും നമുക്ക് ചെറിയ പേടിയുണ്ട് ബ്രീത്തിങ് ഇഷ്യൂസിനൊക്കെ. എന്നാലും നമുക്ക് എന്തായാലും നോക്കി കാണാം. നമ്മൾ ഇറങ്ങുമ്പോഴാണ് ആ കുസ്കോ നഗരത്തിന്റെ ആ ഭംഗിയും ആ ഒരു ഇത്രയധികം ആൾക്കാർ ഇവിടെ തിങ്ങി പാർക്കുണ്ടെന്നുള്ള ഒരു സംഭവം നമുക്ക് കിട്ടണത്. കുറെ ബിൽഡിങ്ങുകളും ആൾക്കാരും ആകെ ലഹളമയാണ് ശരിക്കും നമ്മളെ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം. അങ്ങനെ കുസ്കോ പട്ടണത്തിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ പൈലറ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കട്ടോ. നമ്മൾ ഇറങ്ങിട്ടോ. നൈസ് തണുപ്പുണ്ടല്ലേ? നൈസ് തണുപ്പിലേക്കൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് സെക്ടർ ഉണ്ട് വരും. എന്തായാലും നമ്മൾ ഇറങ്ങി വരുമ്പോ കയറാനായിട്ട് ആൾക്കാർ വരി നിൽക്കട്ടോ. ബസ് സ്റ്റാൻഡില് വരി നിൽക്കണ പോലെയാണ് ആൾക്കാര്. ഇവരൊക്കെ ഒരു ബസ് സർവീസ് പോലെയാട്ടാ ഫ്ലൈറ്റ്. ചേട്ടാ നമുക്ക് ഈ ട്രെയിനിൽ കയറിയിട്ട് വേണം പോണം ചേട്ടാ. മാച്ചു പിച്ചോട്ടാ. വേറെ വലിയ എയർപോർട്ടൊന്നുമല്ല, ചെറിയൊരു എയർപോർട്ടാണ്. എക്സിറ്റ് വന്ന് നമ്മുടെ ബാഗ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണു. എക്സിറ്റാ. അപ്പം നമ്മളിവിടെ കുസ്കോയില് ഒരു പള്ളിയിലെ അച്ഛൻ്റെ അടുത്തേക്ക് നമ്മൾ പോണത്. മലയാളി അല്ല, ഒരു പെറുവിന് അച്ഛനാണ്. നമ്മളവിടുത്തെ അച്ഛന്മാരെ കണക്ഷൻ പിന്നെ നമ്മൾ ഇവിടുത്തെ ഒരു മഠം നമ്മൾ കണ്ടുപിടിച്ചത്. മഠം എന്ന് പറഞ്ഞാൽ പള്ളി എന്ന് പറയാനാണെങ്കിൽ ഒരു പള്ളിയാണ്. ഒപ്പം തന്നെ ഒരു ഗൈഡും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അരുൺചേട്ടനെ ഓസ്ട്രേലിയയിലത്തെ ഒരു ഫ്രണ്ട് കൊടുത്തിട്ടുള്ള ഒരു നമ്പറിനാണല്ലോ അല്ലേ? ആരെ കൊടുത്ത? അല്ല, സീറോ എന്ന് പറയുന്നത് ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി ബന്ധപ്പെട്ട ഒരാളാണ്. ഓസ്ട്രേലിയത്തെ ഫ്രണ്ട് അല്ലാട്ടോ, ഇൻസ്റ്റാഗ്രാം വഴിക്ക് പരിചയപ്പെട്ടതാ. അപ്പൊ നമുക്ക് പതുക്കെ പുറത്തേക്ക് ഇറങ്ങാം. കുസ്കോന്റെ കാഴ്ചകളിലേക്ക് കിടക്കാടാ. എന്തായാലും എവിടെ നോക്കിയാലും മാച്ചു പിച്ച് നമ്മൾ കാണാട്ടോ. എവിടെ നോക്കിയാലും ഫ്രെയിം മാച്ചു പിച്ചിന്റെയാണ്. നമ്മുടെ
ട്രാവലിസ്റ്റയുടെ ബാഗ് നോക്കിയാൽ നിങ്ങൾ ആരെങ്കിലും യാത്രയ്ക്ക് ഒരുങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2000 കേട്ടോ. ചിന്തിക്കാൻ പറ്റുമോ? 2000 വെറും 2000 ട്രാവലിസ്റ്റയുടെ ബാഗ്. അപ്പൊ നമ്മുടെ ബ്രോ വന്നിട്ടാ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരിക്കൽ പരിചയപ്പെട്ടോടാ. അരിഞ്ചാണ്ട് ചങ്കാട്ടാ. ഹായ് ബ്രോ, ഹൗ ആർ യു? Brazil amigo. Welcome to Cusco. Cyrus. Thank you. Cyrus. Follow me for Cyrus. Cyrus. Oh, Cyrus. Okay, perfect. ഇത് കളർഫുല്ലാ. ഇത് കളർഫുള്ളുമായിട്ടാ. എന്നാലും ഈ നേരമായ കാരണം നല്ല ലൈറ്റിങ് കിട്ടുന്നുണ്ട് കേട്ടോ. തണുപ്പുണ്ട്. നോക്കി നിലയിൽ വണ്ടി എടുത്ത് കൊണ്ടുപോട്ടാ. പുസ്കൊലത്തെ എയർപോർട്ട് അത്യാവശ്യം വലിപ്പം എന്ന് പറയുന്നില്ല, ചെറിയ എയർപോർട്ടാട്ടാ. നൈസായിട്ട് കിതക്കിണ്ട് കേട്ടാ. 3300 കിലോമീറ്റർ ആയായിരുന്നാവൂലേ. പിന്നെ ഇത്ര വെയിറ്റ് മീത്തുള്ള കാരണമാവും കേട്ടോ, വേറെ കാര്യം. Welcome to Cusco, my friend. He's a YouTuber. YouTuber. Yeah. You are famous, going to famous. Say hello. Okay. Let's go. പതുക്കെ കയറി നിന്നോട്ടാ. ഓ, റെയിൻബോ ഫ്ലാഗ് is Cusco flag. Cusco flag, no gay flag. How you can know the third last one, the sky blue one? Yeah. Is the difference with the ഗേ ഫ്ലാഗ് അല്ല കേട്ടോ, അത് കുസ്കോന്റെ ഫ്ലാഗ് കേട്ടോ. ഇന്റർനാഷണൽ എയർപോർട്ട് കേട്ടോ. Cusco's day. എന്തായാലും ഈ നേരത്തെ ലൈറ്റിംഗ് അടിപൊളി കേട്ടോ. നമ്മള് അന്റാർട്ടിക്കയില് പോണായിട്ട് ബുഷ് ഓയിലൊക്കെ എത്തിയില്ലേ, അവിടെ എത്തിയപ്പോ നമുക്ക് കിട്ടിയൊരു ഫീലിങ്ങും ഒരു സ്മെല്ലിങ്ങും ഒക്കെ, ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടണം കേട്ടോ ബുഷ് ഓയിൽ എത്തിയ പോലെ. എന്തായാലും അടിപൊളി കാഴ്ചകൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കുസ്കോ വരുമ്പോ എല്ലാ റേഞ്ചിലുള്ള ഹോട്ടൽ സൗകര്യങ്ങളും ഉണ്ടാവും. വലിയ 5 സ്റ്റാർ ഉണ്ട്, 3 സ്റ്റാർ ഉണ്ട്, 4 സ്റ്റാർ ഉണ്ട്, ഹോസ്റ്റൽ ഉണ്ട്. ഇനിയിപ്പോ ചീപ്പാണെങ്കിൽ ഹോസ്റ്റലും ഉണ്ട് കേട്ടോ. അതെ അതെ, കുസ്കോത്തെ മെയിൻ സ്ട്രീറ്റ് ആണ് കാണുന്നത്. ഗേ ഫ്ലാഗ് ആണെന്ന് വിചാരിക്കും, പക്ഷെ ഗേ ഫ്ലാഗ് അല്ല, ഇത് കുസ്കോന്റെ ഫ്ലാഗ് ആട്ടോ. അതിൽ ഒരു കളർ എന്ത് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞാ. ഏറ്റവും അവസാനത്തെ ഏറ്റവും അടിത്തട്ടിലുള്ള ബ്ലൂ ആണ് വ്യത്യാസം തിരിച്ചറിയുന്നത്. അതെ അതെ. ഈ കാണുന്ന ടെമ്പിളിനെ ടെമ്പിൾ ഓഫ് സൺ എന്നാ പറഞ്ഞിട്ടാ. നോക്കിയാ ഒരു ചെറിയൊരു ഹിന്ദു ലുക്ക് ഉണ്ടല്ലേ ടെമ്പിളിന്. ടെമ്പിൾ ഓഫ് സൺ എന്നാണ് ഈ ടെമ്പിളിന്റെ പേര് പറയണ. നോക്കിയാ ടൗൺ ടൗണിലുള്ള ഇതാട്ടാ. അപ്പൊ അതേ കമ്പിളി വസ്ത്രങ്ങളൊക്കെ വിൽക്കണ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ കണ്ടു തുടങ്ങി. നമുക്ക് ഇനി കമ്പിളി വസ്ത്രം നമ്മളിന്ന് രാവിലെ ഒരു ചെറിയ സെക്ടർ മേടിച്ചു. എന്തായാലും ഒരു പുതപ്പ എന്തെങ്കിലും വേറെ ഒരു സ്റ്റൈലിൽ നമുക്ക് സാധനം മേടിക്കണ്ട. അമ്മ ഐസ്ക്രീം നിന്ന് നോക്കിയാ. ഇത് പെറുവിലത്തെ മെയിൻ അമ്മമാരാട്ടാ. ഞാൻ അവരെ ഹൈറ്റ് കണ്ട 4 അടി 5 അടിക്കണ അവരെ ഹൈറ്റ് ഇട്ടാ. അമ്മ ഐസ്ക്രീം നിന്നുണ്ടെങ്കിൽ പാവല്ലേ. ചെറിയ ഗല്ലിയിലേക്ക് നമ്മൾ പോണട്ടാ. അടിപൊളി. എന്തിട്ടാ കാണാല്ലേ, പഴയ ബിൽഡിങ്ങിലിട്ടാ. അടിപൊളി. ആ കാസാൻറ്റീൻ, അത് 5 സ്റ്റാർ ഹോട്ടൽ നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നത്. $500 $400 ഒക്കെയാണ് റേറ്റ് വരുന്നത്. അതെ, പെർ നൈറ്റ് ഏകദേശം 40,000 രൂപ താമസിക്കണ്ട. പക്ഷെ ഇവിടെ വരുന്ന ആൾക്കാർ കൂടുതലും ഹോസ്റ്റൽ നോക്കാം, അല്ലെങ്കിൽ സാധാരണ ഹോട്ടലുണ്ട്. സാധാരണ ഹോട്ടലിന്റെ റേറ്റ് ഒക്കെ നമുക്ക് വഴിയെ പറയാം. ഒരു ഹിമാലയ അല്ലെങ്കിൽ ടിബറ്റൻ ടച്ചിട്ടാ അവരുടെ അല്ലെ ജനവാതിലുകൾക്കൊക്കെ ഒരു ടച്ച് കൊത്തുപണികളെ. അതെ അതെ അതെ. This is the downtown, the central of Cusco. Original Inca wall here, look. Inca wall. Inca wall. ഇങ്ക വോൾട്ട്. അതിന് ഇങ്ക വോൾ എന്ന് പറയട്ടോ. നോക്കിയാ ഇങ്ക സംസ്കാരത്തിന്റെ പ്രതീകം. അടിപൊളി. അടുത്തപ്പോ കള്ളി മാറിട്ടാ. ചിന്തിക്കാൻ പറ്റോ. ഫുൾ ടൂറിസ്റ്റ് പ്ലേസ് ആട്ടാ. എല്ലാവരും അല്ലേ. Welcome to Cusco, los turistas. ഫുൾ ടൂറിസ്റ്റുകളാണ്. എന്നാലും ഇതിന്റെ ഉള്ളിൽ റൈഡ് എടുക്കാൻ പറ്റിട്ട് നമുക്ക് ഒരു ഭാഗ്യമാണ് അല്ലേ. ആഹാ. Massage, ladies main massage. മസാജിന് പോണ ആൾക്കാർക്ക് മസാജിന് പോവാം. അതായത് നമ്മള് വേറൊരു വേൾഡിലേക്ക് വരണട്ടാ അല്ലേ. കല്ലക്കിട്ടത് പള്ളിട്ടാ.
അത് നമ്മള് ജസ്റ്റ് ഇറങ്ങിട്ടാ, ഇറങ്ങി കാണാനായിട്ട്. എന്തുട്ടല്ലേ ഭയങ്കര കാഴ്ചേട്ടാ. നല്ല ക്ലൈമറ്റ് കേട്ടോ, നല്ല അടിപൊളി ക്ലൈമറ്റ്. എല്ലാവരും ആ ക്ലൈമറ്റ് ആസ്വദിച്ചോണ്ടിരിക്കട്ടാ. വിഷ്വൽ ട്രീറ്റ് ആണ് നിങ്ങൾക്ക് തരണേ അല്ലേ ചേട്ടാ? വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് നമ്മൾ കാണുന്നത്. അതെ അതെ, ഇതൊക്കെ സ്പാനിഷ് നിർമ്മിതികളാട്ടോ നമ്മൾ കാണുന്നത്. അപ്പോ ഈ കാണുന്ന കുസ്കോന്റെ മെയിൻ സ്ക്വയർ തന്നെടാ. അപ്പൊ നമ്മളൊരു പാവം പറഞ്ഞ പ്ലാൻ അനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യണത് മാച്ചു പിച്ചിലേക്ക് കുറെ മാർഗങ്ങളുണ്ട്. ബസ്സിൽ പോവാം, നടന്നു പോവാം, കാറിൽ പോവാം, ട്രെയിനിൽ പോവാം. നമ്മൾ ട്രെയിനിൽ പോവാന്നൊക്കെ വിചാരിച്ച, പക്ഷെ അവനൊരു ഓഫർ വന്നിട്ടുണ്ട്. നമുക്ക് ബസ്സിൽ പോവാന്നുള്ളൊരു ഓഫർ വന്നിട്ടുണ്ട്. അത് ഭയങ്കര ഇത്തിരി ഡിഫിക്കൽട്ടാണ് നമുക്ക് അങ്ങനെ പോകാനായിട്ട്. എല്ലാവരും പോണ റൂട്ടല്ല. എന്നാലും നമ്മൾ ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ താണ്ടി മലകളൊക്കെ താണ്ടി ബസ്സിൽ മാച്ചു പിച്ച് കാണാൻ പോവാ. എക്സൈറ്റ്മെന്റിന്റെ ഒക്കെ പീക്കിട്ടാ. അപ്പൊ നമ്മള് മെയിൻ കുസ്കോ സ്ക്വയർ കണ്ടുകൊണ്ട് നമുക്ക് പോവാം. നമ്മുടെ അച്ഛന്റെ അടുത്തേക്ക് നമ്മൾ പോണത്. അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. ഇവിടെ ഒരു പള്ളിയിലേക്കും നമ്മുടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമ്മുടെ സിജു അച്ഛൻ, പെരൂരുള്ള മലയാളി സിജു അച്ഛനാണ് നമുക്ക് മറ്റേ ഒരു സ്ഥലം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അച്ഛന് പ്രത്യേകം താങ്ക്സ്. അതെ, അച്ഛന് പ്രത്യേകം താങ്ക് യു. നമ്മൾ ഈ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ നമ്മൾ യാത്ര ചെയ്തപ്പോൾ ഒരുപാട് പ്രേക്ഷിതര് അല്ലെങ്കിൽ ഒരുപാട് സർവീസ് ചെയ്യുന്ന ആൾക്കാർ, ക്രിസ്ത്യൻസ് എന്ന് പറയാൻ പറ്റില്ല, ഹിന്ദുക്കളായാലും ശരി തന്നെ ഒരുപാട് ഹെൽപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വളരെ സന്തോഷം. നമുക്ക് നേരെ ഇനി വണ്ടിയിൽ കയറി അച്ഛൻ്റെ അടുത്തേക്ക് പോകാം. 2 മിനിറ്റ് വണ്ടി പാർക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നേരെ ഒന്ന് ഒരു സ്ക്വയർ തിരിഞ്ഞ് നമ്മളിതാ നിർമ്മിതികളും പണ്ടത്തെ നിർമ്മിതികളൊക്കെ ഉണ്ട് പതുക്കെ നടക്കാട്ടാ. വിഷ്വൽ ട്രീറ്റ് നമ്മൾ കൊടുക്കണം ചേട്ടാ. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ട്രാവലിസ്റ്റിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂട്ടാ. പെറുവിൻ വീഡിയോസ് നിങ്ങൾ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ അധികം വീഡിയോസ് പെറുവിന് ഉണ്ടാവില്ല. ആ ഒരു മാച്ചു പിച്ചിന്റെ വീഡിയോസ് ആയിരിക്കും കൂടുതലും കണ്ടിട്ടുണ്ടാവുക. എന്തായാലും മലയാളത്തിൽ നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? എന്തായാലും ബസ് യാത്ര, മാച്ചു പിച്ചിലേക്കുള്ള ബസ് യാത്ര. അപ്പൊ ലെറ്റ്സ് ഗോ. We go to the normal with the trains go from Cusco to Ollantaytambo with the car. So from here take the train to go Aguas Calientes. That trains that places that I told you. Right. You know. Right. But the other idea is like go to local. So it's start from Cusco, so it's all the way from here. So all the bus until to here to hydroelectric. So turning all on bus. അപ്പൊ നമ്മള് കുസ്കോന്ന് യാത്ര തുടങ്ങി നമ്മൾ ട്രെയിനിൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ട്രെയിൻ സ്റ്റേഷന്റെ ഭാഗമാണ്. ഇതിലൊക്കെ ട്രെയിൻ കയറി നമ്മളിവിടെ എത്തും. പക്ഷെ നമ്മള് പോണത് അതിനാന്നറിയോ, ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ മേലേക്ക് കയറി മോളിൽ കൂടെ ഇറങ്ങി ഇവിടെ എത്തി തിരിച്ച് നമ്മള് മാറ്റി വെച്ചു. From here 2 hours to walk for the rail. അതെ, for the rail. അപ്പൊ 2 മണിക്കൂർ നമുക്ക് നടക്കാനുണ്ട്. ട്രക്കിംഗ് ഉണ്ട്. അടിപൊളി. അരുൺചേട്ടൻ ചിന്തിക്കാൻ പറ്റുമോ? ഈ കാണുന്ന പള്ളിയിൽ നമ്മൾ താമസിക്കാൻ വേണ്ടാ. ഈ സ്ക്വയറിന്റെ നടുക്കലിനാണ് ഈ പള്ളി വരുന്നത്. അത്ഭുതമായിട്ടാ, ഒരു ഭയങ്കര മിറാക്കളാ. ഞങ്ങളൊക്കെ ഏതെങ്കിലും വല്ല മലയുടെ മുകളിലൊക്കെ ആണെന്ന് വിചാരിച്ചു. സാധാരണ നമുക്ക് അങ്ങനെ കിട്ടാറ്. പക്ഷെ ഇവിടുത്തെ സ്ക്വയറിന്റെ നടുക്കലാണ് നമ്മൾ താമസിക്കാൻ പോണത്. ഒരു 5 സ്റ്റാർ മൂഡ്. $500 അല്ല കേട്ടോ, 500 എത്രയാണെന്ന് എനിക്കറിയില്ല. പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. ട്രാവലിസ്റ്റയുടെ ബാഗ് ഇട്ടിട്ട് പോണെന്നുള്ള കേസ് അറിയണം കേട്ടോ. അക്കോമഡേഷന്റെ സെറ്റപ്പ് ആയാലേ നമ്മുടെ നടുക്ക്, ഇതിന്റെ നടുക്ക്, ഹൃദയത്തിന്റെ ഉള്ളില് ഹൃദയത്തിൻ മധുപാത്രം. ദൈവാനുഗ്രഹം എന്നൊക്കെ പറയുന്നത് ഇതാ. ഭാഗ്യം ഉണ്ട് നമുക്കല്ലേ, ദൈവാനുഗ്രഹം. അതെ അതെ അതെ. നമ്മുടെ സിജോച്ചൻ ഹെൽപ്പ് ചെയ്ത് ഭയങ്കരമായിട്ട്. അത് അങ്ങനെയാണെങ്കിൽ സിജോച്ചന്റെ ഹെൽപ്പ് നമ്മളെ മെയിൻ ആയിട്ട്. ഇത് തന്നെയാണെന്ന് വിചാരിക്കണ. അച്ഛനെ കണ്ടിട്ടൊന്നുമില്ല. മെയിൻ സ്ക്വയർ നമ്മൾ കാണുന്നത്. Hello. Pablo. Arun, yeah. Santos. Thank you. Come on, my friend. അപ്പൊ നമുക്ക് വേണ്ടി വാതിലടച്ചുട്ടാ. അല്ല, മാച്ചു പിച്ച് കാണാന്നൊക്കെ പറഞ്ഞ ഈ റേഞ്ചിൽ കാണണം നമുക്ക്. നമ്മളതിന്റെ അകത്ത് കയറാൻ പോട്ടാ. ഇരുട്ടാട്ടാ. അല്ല, 1400 മിക്കതും. എത്ര നമുക്ക് ചോദിച്ചിട്ട് പറയാം. ഇവിടെ വേറെ വേൾഡ് ഉണ്ട്. അപ്പൊ അച്ഛൻ പറഞ്ഞു നമുക്ക് പുറത്തേക്ക് പോകണ കാരണേ നമ്മൾ ലഗേജൊക്കെ ആദ്യം ഇവിടെ വെക്കണം. അതേപോലെ തിരിച്ചു വരാട്ടാ. നമ്മുടെ ബാഗൊക്കെ വെച്ച് നമ്മൾ പതുക്കെ ഇറങ്ങിട്ടാ. ലൈറ്റ് വന്നിട്ടുമ്പം മാക്സിമം നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് വരാം. അപ്പൊ അച്ഛൻ പറഞ്ഞു വേറൊരു ഏരിയ ഇവിടെ കിടക്കണം എന്നല്ല പറഞ്ഞേ.
അപ്പുറത്തെ പള്ളിയുടെ അകത്തൂടെയുള്ള അച്ഛൻ സ്പാനിഷ് മാത്രമേ പറയത്തുള്ളൂ, ഇംഗ്ലീഷൊന്നും പറഞ്ഞു കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാന്നല്ലേ. നിനക്ക് അപ്പുറം ഇവരെ കിട്ടിയത് നന്നായിട്ട് നമുക്ക് എന്തായാലും അല്ലേ. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉണ്ട്, നമുക്ക് നോക്കാം. പിന്നെ എനിക്ക് കുറച്ച് സ്പാനിഷിന്റെ വാക്കുകൾ അറിയണമായിരുന്നു. നോക്കി ഇവിടെ ഒരാൾ പറഞ്ഞോക്കിയ അല്ല കല്ലക്കിട്ടാ എൻ്റെ ഇവരെ ട്രഡീഷണൽ ഡാൻസ് ഡ്രസ് കണ്ട. നമ്മൾ ഇന്നലെ കണ്ട ഫോട്ടോ നമ്മൾ കാണണ്ട. ഹലോ പണ്ടത്തെ ബിൽഡിങ്ങിലെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുകളില് അടിപൊളിട്ടാ. ആ ഇപ്പല്ല നമ്മുടെ പൂര പെരുന്നാളായിട്ടാ മുകളിൽ പോകണ്ടാ. ഓ നല്ല ക്ലൈമറ്റും കാലാവസ്ഥയൊക്കെ കേട്ടാ അടിപൊളി. ഇത് നല്ല ലൈറ്റിംഗ് ഉണ്ട് കേട്ടാ, സൂപ്പർ ലൈറ്റിംഗ് ആണ് നമ്മൾ കാണുന്നത്. എല്ലാം ഷോപ്പുകളാണ്, ബിസിനസ്സിന് വേണ്ടി മാത്രമുള്ള കളികളാട്ടാ. അപ്പൊ നമുക്കിവിടെ സൗത്ത് അമേരിക്കയുടെ ഒരു മാപ്പ് വന്നിട്ടുണ്ട്. നോക്കിയാ ബൊളീവിയ കാണാണ്ട്, നമുക്ക് ചിലെ കാണാണ്ട്, അർജന്റീന കാണാണ്ട്. ഇത് ഇങ്ക ട്രൈലെന്ന് പറയണം. ഓക്കെ. And this is, for example, all how the networks or the Incas networks start all the Inca trends. They start in Cusco, Cusco. to the north part of Peru, and Ecuador, Colombia, and the south part of Peru, Argentina, Chile, and Bolivia. So this is 6 countries was conferred all Tahuantinsuyo, what we call Chinchaysuyo, the north part, Contisuyo, the coast part, Antisuyo, the jungle, and all the south, Collasuyo. So that's the 4 regions. Okay, full perfect. And we call Capanyang. Capanyang. Is in Quechua language. എന്തൊക്കെ അറിവുകളാണ് കിട്ടണല്ലേ. നമ്മൾ കണ്ട പല കാഴ്ചകളും അല്ലെങ്കിൽ അറിയാത്ത ഒരുപാട് കാര്യങ്ങള് ഇതിൽ നമ്മൾ കുത്തിക്കയറ്റുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇതിനെപ്പറ്റി പഠിക്കുകയാണെങ്കിൽ നമുക്കിതൊരു ഇൻഫോർമേറ്റീവ് എപ്പിസോഡ് കൂടിയാണ് നമ്മൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഡീറ്റെയിൽ വീഡിയോ ആണ് മാച്ചു പിച്ചുവിന്റെ മലയാളത്തിൽ ആദ്യം. അപ്പൊ നമ്മൾ വീണ്ടും ഒരു സ്ക്വയറിന്റെ അകത്തേക്ക് വന്നിരിക്കട്ടാ. പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്. നമുക്കിന്റെ മേലെ കയറുമ്പോ റോബർട്ടുകളാണ് കേട്ടാ. ഹലോ കാറ്റ് പറയണ്ടോ, കാറ്റ് പറയണ്ട്. പിള്ളേർക്ക് ഫോട്ടോ എടുക്കാനായിട്ട് നോക്കിയാ അക്കടാവിരിക്കും നോക്കിയാ കല്ല കിട്ടത് അല്ല. സാധനങ്ങളൊക്കെ ഫുള്ള് വിൽക്കാനും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാ. ഇവിടുത്തെ കൈത്തറികളൊക്കെ ഉണ്ട്. പഴയ കവാടങ്ങളൊക്കെ നമ്മൾ കാണണട്ടാ. 1200കളിലാണ് ശരിക്കും ഈ പട്ടണം നിർമ്മിച്ചെന്നാ പറയണടാ. 1200കളിലല്ലേ? 1200കളിലത്തെ കൺസ്ട്രക്ഷനും സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇത് ഇങ്കാ വാൾ എന്നൊക്കെ പറയും, പക്ഷെ ഇതല്ല. ഇതേപോലെ ഇങ്കാ വാൾ നമ്മൾ നേരത്തെ കാറിൽ വരുമ്പോൾ കണ്ടില്ലേ. കുറച്ച് ചേച്ചിമാർ മെയിനായിട്ട് നമ്മൾ ആഫ്രിക്കയിൽ അല്ലെങ്കിൽ ടിബറ്റൻ സൈഡിലൊക്കെ നമ്മൾ പിള്ളേരെ കെട്ടിക്കൊണ്ടുപോകണ പോലെ ഇവിടുത്തെ ചേച്ചിമാരും കെട്ടിക്കൊണ്ടു നോക്കിയാൽ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ഡ്രസ്സ് ഉണ്ടാക്കണം, കിട്ടണം അല്ലേ? അതെ. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഒത്തന്റിക് ആയിട്ടുള്ള ഡ്രസ്സ് വാങ്ങാനുള്ള പരിപാടി കേട്ടോ. ചിന്തിക്കാൻ പറ്റുമോ? ഓ ഫുള്ള് കളർഫുൾ അല്ലേ? ഫുൾ കളർഫുൾ സാധനം കേട്ടോ, അടിപൊളി. ഇവരുടെ ഡ്രസ്സ് തയ്പ്പിക്കണതും പിള്ളേരെ തയ്പ്പിക്കുന്നതൊക്കെ മെറ്റീരിയലൊക്കെ നമ്മൾ ഇവിടെ സപ്ലൈ ചെയ്യണടാ. അടിപൊളി ഇട്ടാ. തൊപ്പിയും ബാഗും എല്ലാ സാധനം ഇട്ടാ. ഇതേപോലെ ഇവിടുത്തെ ആൾക്കാർ ഇട്ട് നടക്കണം. തണുപ്പ് കുറയ്ക്കാനും ഇവിടുത്തെ ഒരു സ്റ്റൈലും കൂടിയാണ് അത് കാണുന്നത്. നമ്മൾ ഹിമാലയൻ സൈഡിൽ പല ഭാഗങ്ങളും നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ടൈപ്പ് തൊപ്പിയാണ്, ഒരു ഒത്തന്റിക് ആയിട്ടുള്ള തൊപ്പിട്ടാ. അടിപൊളി. വേറെ ലെവലോട്ടൊക്കെ വെച്ച് ഇറങ്ങി കഴിഞ്ഞാ ഏയ് വേറെ ലെവലിട്ടാ കല്ലക്കിട്ടത്. അതുകൊണ്ട് വെക്കി. ഓ മാൻ സൂപ്പർ. അങ്ങനെ നമ്മൾ രണ്ടുപേരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ വാങ്ങി നമ്മൾ മാച്ചു പിച്ചുവിന്റെ പോക്ക് അറിയിക്കാൻ പോണ്. നമ്മളിപ്പോ താമസിക്കുന്ന അച്ഛന്റെ പേര് പാബ്ലോന്നാ. അപ്പൊ നമുക്ക് ഓർമ്മ വരുന്നത് പാബ്ലോ എസ്കോബാറില്ലേ, കൊളംബിയ പോകുമ്പോൾ നമ്മൾ എന്തായാലും പാബ്ലോ എസ്കോബാറിന്റെ ഭാഗം കവർ ചെയ്യും. അപ്പൊ പാബ്ലോ അച്ഛന്റെ അടുത്ത് പോയിട്ട് നമുക്ക് സ്റ്റേ ഒന്നുകൂടി ഉറപ്പിക്കാം. ഇതുവരെ ഉറപ്പിക്കാതൊന്നുമില്ല. എന്തായാലും അവിടെ പോയി ബാഗ് നമ്മളൊക്കെ ഒതുക്കി നമുക്ക് റൂമൊക്കെ കണ്ട് ഭക്ഷണം കഴിച്ച് ഒന്നുകൂടി നമുക്ക് പറ്റിക്കാൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങാട്ടോ. നമ്മൾ തിരിച്ച് നമ്മുടെ പള്ളിയിലേക്ക് നടക്കാട്ടാ. അച്ഛൻ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട അവിടെ. എല്ലാവരും നോക്കാട്ടോ, രക്ഷയില്ല. നമ്മളിവിടുത്തെ ഇങ്ക ഒരു ഒതന്റിക് പെറുവനായിട്ട് മാറിയിട്ടാ. നമ്മൾ അറബ് നാട്ടിൽ പോയ അറബി, പെറുവൻ നാട്ടിൽ പോയ പെറുവിയൻ.
എന്തായാലും അടിപൊളി. നേരെ അച്ഛനടുത്ത് നമുക്ക് വിടാതാ. ഈശോ, നമ്മൾ നമ്മുടെ റൂമിലേക്ക് നടക്കുമ്പോഴുള്ള കാഴ്ച കാണാം. ഹൈ ഓൾട്ടിറ്റ്യൂഡിന്റെ തെക്കത്തപ്പുണ്ട് കേട്ടാ. അപ്പൊ തന്നെ ഈ മായ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ നടക്കണം കേട്ടാ. മുകളിലാണ് നമ്മുടെ അക്കോമഡേഷൻ. ഒരു ഭാഗ്യട്ടാ നമുക്ക് ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1200-300 പണിതിട്ടുള്ള പള്ളിയിലെ ഉള്ളിൽ ടീം ട്രാവലിസ്റ്റിക്ക് ക്ഷണം. അയ്യോ ശ്വാസം കിട്ടില്ല കേട്ടാ. ഹൈ ഓൾട്ടിറ്റ്യൂഡ് 3200 മീറ്റർ മുകളിലാട്ടോ നമ്മള്. ഓരോ വിങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണ്ടട്ടാ. 5 സ്റ്റാർ ഹോട്ടലൊക്കെ മാറിക്കണം. താങ്ക് യു. ബാഗ് വെച്ചുട്ടാ. ഈ ഹൈ ഓൾട്ടിറ്റ്യൂഡിന്റെ ഭയങ്കര പ്രശ്നമുണ്ടാ ഞങ്ങൾക്ക്. ശ്വാസം കിട്ടണം. എവിടെ നോക്കിയാലും വെറൈറ്റി രൂപങ്ങൾ കേട്ടോ. ഡൈനിങ് റൂം കാണിച്ചില്ലാന്നുകൊണ്ട് കൊണ്ടുപോട്ടെ ഞങ്ങളെ. കോഫി മാത്രമേ ഉള്ളൂ എന്നാ പറയണ കേട്ടോ. നിങ്ങൾ ഭക്ഷണം പ്രതീക്ഷിക്കിരിക്കുമോ? പക്ഷെ ഇവിടെ നിന്ന് രാവിലെ കാണാൻ കാഴ്ചയില്ലേ. നാളെ കാണിച്ചു തരാട്ടാ എൻ്റെ റൂം കേട്ടോ. ഞാനപ്പോൾ എന്താ വരുന്നു കേട്ടോ. യാ, ഓ നൈസ്. ഒക്കെ ലൈഫ് എക്സ്പീരിയൻസ് അല്ലേ? ലൈഫ് എക്സ്പീരിയൻസ് കേട്ടാ. കാശ് കൊടുത്താൽ കിട്ടാത്ത കേസാട്ടൊക്കെ. മാതാവൊക്കെ വേറെ റേഞ്ച് ട്ടാ. അരിഞ്ചേട്ടപ്പം ശരിക്കും അച്ഛനായിട്ടാ. നമുക്ക് കോഫി കുടിക്കണമെങ്കിൽ ഇവിടെ വന്ന് കോഫി കുടിക്കാന്ന് പറയണ അച്ഛൻ. ഓ outside cooking food outside. We will go out for eating. Thank you. ഡൈനിങ് റൂമിൽ വരെ പവറാട്ടാ. ചേട്ടാ എന്തിട്ട് നമ്മൾ കാണണല്ലേ. ഡൈനിങ് ഹോള് കാണാൻ 1900-400 പണിതിട്ടുള്ള ഡൈനിങ് ഹോള്. പടങ്ങളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളെപ്പോഴും പറഞ്ഞ പോലെ ചിന്തിക്കാൻ പറ്റാത്ത പടങ്ങൾ കേട്ടാ. ഒരു രക്ഷയില്ലട്ടാ. എന്തിട്ട് ഇപ്പം ഇതിന് പറയാ. ഡൈനിങ് ഹോളിലത്തെ കാഴ്ച കാണുന്നത്. ഇവിടെ നമ്മൾ ആകെ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ മെയിൻ സ്ട്രീറ്റ് ഇട്ടാ $500 കൊടുത്താലും കിട്ടാത്ത കാഴ്ച ഒരു ദിവസം. പിന്നെ ഡബിൾ ബ്ലാക്ക് ഉണ്ട് കേട്ടാ. അച്ഛന്മാരായാലും കുഴപ്പമില്ല, കന്യാസ്ത്രീയായാലും കുഴപ്പമില്ല. തണുപ്പ് വന്നു കഴിഞ്ഞാൽ പണി തന്നെയാട്ടാ. ഒരു മണിച്ചിത്രത്താഴ് മൂടിട്ടാ നൈസായിട്ട്. എന്തൊരു സെറ്റപ്പ് അല്ലേ. ശരിക്കും ഇങ്ക ട്രൈബുകളിൽ പാടുന്ന പാട്ടാണ്, അല്ലെങ്കിൽ ആ മ്യൂസിക് നമ്മൾ കേട്ടടാ. CD ആയിട്ടുണ്ട് കണ്ടാ, CD ആയിട്ടുണ്ട്, പെൻ ഡ്രൈവ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിച്ചു. ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും സൂപ്പോ അങ്ങനെ എന്തെങ്കിലും. ഫുള്ള് ലൈറ്റ് മഴട്ടാ, മഞ്ഞ മഴയാണ് ലൈറ്റുകൾക്ക്. നന്നായിരിക്കും. വേറൊരു വൈബിട്ടാ.
എന്തായാലും മുതലായി, കാശിന് മുതലായി എന്ന് പറയില്ലേ. എന്തായാലും നിങ്ങൾ വരണട്ടാ മാച്ചു പിച്ച്. കാശ് ബാങ്കിലിട്ട് ഒളിപ്പിച്ച് വെക്കണതിന് മുമ്പ് ഇതൊക്കെ വന്ന് കണ്ടോട്ടാ. ചിന്തിക്കാൻ പറ്റാത്ത റേഞ്ചിൽ കണ്ടോട്ടാ. അപ്പോൾ നമുക്ക് നേരെ എന്തെങ്കിലും കഴിക്കാം. പിന്നെ എന്തിനാന്ന് പറയുന്നത്, നമ്മൾ 3300 മീറ്റർ ഹൈറ്റ് ആയ കാരണം എന്ന് വെച്ചാൽ തന്നെ ഭയങ്കര ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്. നമ്മളെങ്ങനെ ബസ് കയറി 2 മണിക്കൂർ ട്രക്ക് ചെയ്ത് പോകുന്നുള്ള കാര്യം തമ്പരാനറിയാന്ന് പറയില്ലേ, ആ കേസാട്ടാ. അപ്പോൾ അങ്ങനെ നമ്മൾ ക്രോസ് ചെയ്ത് പോണു. പതുക്കെ നടക്കാൻ പറ്റുള്ളൂ. നമ്മൾ ലഡാക്കിലൊക്കെ പോണ പോലെയാട്ടാ. നമ്മൾ ഏകദേശം ലഡാക്കിലേക്ക് പോയതിൻ്റെ അതേ ഓൾട്ടിറ്റ്യൂഡാണ് നമ്മൾ ഇവിടെയും നമുക്ക് ഫീൽ ചെയ്യണേട്ടാ. അല്ലെങ്കിൽ 3200 മീറ്ററില്ല, 3300 മീറ്റർ ഹൈറ്റില്ല ലഡാക്കും ഏകദേശം അത് തന്നെയാട്ടാ. നോക്കിയാൽ നമ്മൾ ആ ടൈം സ്ക്വയറിലേക്ക് വന്നു കേട്ടോ, കൂസ്കോ സ്ക്വയർ കേട്ടോ. നമ്മളിടയ്ക്ക് തൊപ്പി കച്ചവടത്തിനിടയ്ക്ക് 2 തൊപ്പികൾ വാങ്ങി. ഭയങ്കര തണുപ്പടിച്ചോട്ടാ. ഇപ്പൊ ഇവിടെ 6 ഡിഗ്രി 5 ഡിഗ്രി 6 ഡിഗ്രി സെൽഷ്യസ് ആയിട്ട് അവിടുത്തെ താപനില. ഇനി നാളെ നമ്മൾ കൂടും കുറയും രക്ഷിച്ചേട്ടാ. മാച്ച് പിച്ചു അങ്ങനെ ഓടിച്ചായിട്ട് അടിക്കാൻ പറ്റില്ലട്ടാ, പണീന്റെ ബ്രീത്ത് കിട്ടണില്ല. അപ്പൊ നമ്മള് വേറെ ഓപ്ഷൻ ഇല്ല, നമ്മളിത് ബർഗർ ഒരെണ്ണം ഓർഡർ ചെയ്തു. ആരും ഓർഡർ ചെയ്തേ? പംകിൻ സൂപ്പ്. അടിപൊളി പംകിൻ സൂപ്പും നമ്മളൊരു ചിക്കൻ ബർഗറും ഓർഡർ ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആണ്. അതിൻ്റെ ഒപ്പം ഫുൾ മയോണീസും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടാ. അൽപ്പാക്ക ഉണ്ട് കേട്ടോ. നമ്മുടെ പംകിൻ സൂപ്പും ബ്രെഡും